ഇപ്പം ഇന്ന് നമ്മൾ പീസാൻഡ് എടുക്കുന്നത് 200 അടി പീസാൻഡ്. ഇത് നമ്മുടെ തോണിച്ചാൽ നമ്മുടെ സ്ഥിരം സൈറ്റാണ്, അങ്ങോട്ടേക്കാണ് പോകുന്നത്. 200 അടി പീസാൻഡ് തേപ്പിൻ്റെ മണൽ. എന്തായാലും ഐശ്വര്യമായിട്ട് 1-ാം തീയതി ഒരു ലോഡ് കിട്ടി. ഇന്ന് മഴയ്ക്കൊക്കെ മാറ്റുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ വലിയ കാര്യമായിട്ട് മഴയൊന്നും പെയ്തിട്ടില്ല. ഇന്നലെ പോയടുത്താണെങ്കിൽ കുടുങ്ങിയിട്ട് മൊത്തം ചെളിയാണ്, വണ്ടിയൊന്നും കഴുകിയിട്ടുമില്ല, ഒന്നുമില്ല, മൊത്തം അവസ്ഥയിലാണ് ഉള്ളത്. ഫുള്ള് ചെളി എന്ന് പറഞ്ഞാൽ ഫുള്ള് ചെളിയാ. ഇതിനൊന്ന് കഴുകണം വണ്ടി. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ നമുക്ക് അൺലോഡിങ് വീഡിയോയും കൂടെ ചെയ്യണമെന്ന് പറഞ്ഞിട്ടൊരു കമൻറ്റ് ഉണ്ടായിരുന്നു. എന്താ വെച്ചാൽ നമ്മൾ ഈ ഒറ്റയ്ക്ക് പോകുന്ന സമയത്ത് നമുക്ക് വീഡിയോ എടുക്കൽ ഭയങ്കര പാടാണ്. അത് ലോഡ് കയറ്റുമ്പോഴൊക്കെ എടുക്കാമെന്നല്ലാണ്ട് ലോഡ് തട്ടുന്ന സമയത്ത് എടുക്കാൻ നമുക്ക് പറ്റുന്നില്ല. എന്തായാലും ഒരാളെ കൂട്ടുന്ന സമയത്ത് നമ്മൾ എന്തായാലും എടുക്കുന്നതായിരിക്കും.